ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ പണിയിലാണ്. ഈ ചെറിയ പെൺമക്കളുള്ളപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ എപ്പോഴും അവരെ മാച്ചിങ്ങിൽ, ഫ്രോക്കിനനുസരിച്ച് മാച്ചിങ്ങിലുള്ള ആക്സസറീസൊക്കെ ഇട്ടാണ് കൊണ്ടെടുക്കാറ്. പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേക്കും പലപ്പോഴും ഇതിൽ പകുതി കാര്യങ്ങളും കാണില്ല. ഇത് വാങ്ങിക്കാൻ എളുപ്പമാണ്, പക്ഷേ സൂക്ഷിച്ച് കൊണ്ടു നടക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇടിച്ചു കൊടുത്തു, നമ്മളുടെ കയ്യിലുള്ളപ്പോൾ സൂക്ഷിക്കും, പക്ഷേ മക്കളിത് കൊണ്ടു നടന്ന് അത് എവിടെയെങ്കിലും കൊണ്ട് കളയും. എത്ര വാങ്ങിച്ചിട്ടും സൂക്ഷിച്ചിട്ടും ഇത് തിരിച്ചു കൊണ്ടുവരുന്നില്ലെങ്കിൽ നമുക്കും ഒരു ദേഷ്യവും മടുപ്പാവും. ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു DIY നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇത് ഫ്രോക്കിൻ്റെ 2 സൈഡിലുള്ള ലേസ് കട്ട് ചെയ്തെടുത്താണ്. ഒരു എൻഡ് നമ്മൾ കട്ട് ചെയ്താണ്. ഇനി ഈ ഒരു എൻഡും കൂടെ കട്ട് ചെയ്യും. ഇതുപോലെ തന്നെ വേറൊരു ഫ്രോക്കിന്റെ ലേസാണിത്. ഇതൊന്ന് അയൺ ചെയ്തതിനു ശേഷം ഇതിന്റെ എൻഡ് ഒന്ന് കട്ട് ചെയ്യും. ഇത് തലയിൽ വെച്ച് മെഷർ ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും ഈ അളവിൽ തന്നെ കട്ട് ചെയ്യാണ്. ഇത് വീതി കുറഞ്ഞ ഇലാസ്റ്റിക് ആണ്. നമുക്ക് ആ ലേസിന്റെ ഉള്ളിൽ കൂടെ എടുക്കാൻ പറ്റണം. ഇത് കുറച്ചൊന്ന് സ്ട്രെച്ച് ചെയ്ത് രണ്ടറ്റവും അടിയിൽ മുട്ടുന്ന വിധത്തിൽ മെഷർ ചെയ്തെടുക്കുക. ഇനി ഈ ഭാഗം കട്ട് ചെയ്യുക. എലാസ്റ്റിക്കിന്റെ ഒരു എൻഡിൽ ഇതുപോലെ സേഫ്റ്റി പിന്ന് കുത്തുക. ഇനി ഈ ലേസിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് എടുക്കുക. ഇതൊരു ചെറിയ പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചാണ്. ഇത് എലാസ്റ്റിക്കിന്റെ ഒരു എൻഡ് ഇവിടെയാണ്, ഒരു എൻഡ് ഇവിടെയുണ്ട്. അത് രണ്ടും കൂടെ ഇനി ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ തൽക്കാലം ഞാൻ സ്റ്റിച്ച് ചെയ്യണില്ല, ഞാൻ ജസ്റ്റ് സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് സ്പീഡിൽ നിങ്ങൾ കാണിക്കണം. അപ്പോൾ ഇതാ മുടിമടുന്ന ഹെയർ ബാൻഡ് റെഡിയായി. ഇനി ഈ പീസ് കൊണ്ട് പേപ്പർ കൊണ്ട് നമ്മൾ ഫാൻ ഉണ്ടാക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് അയൺ ചെയ്തെടുക്കും. ഒരു വൈറ്റ് ത്രെഡ് എടുത്തിട്ടുണ്ട്, അത് 2-3 ചുറ്റി ചുറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുറ്റി എടുക്കുകയാണ്. എന്നിട്ടൊന്ന് കെട്ടണം. ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. ഒരു കുഞ്ഞു ബോൺ റെഡിയായി. ഇത് ഇനി ഉണ്ടാക്കിയ ഹെയർ ബാൻഡുമേ സ്റ്റിച്ച് ചെയ്യും. ഇതിമേ ഫിക്സ് ചെയ്തതിനു ശേഷം തലമ വെച്ചൊന്ന് കാണാം. ഇത് മോളിപ്പെട്ടിട്ടുള്ള ഡ്രസ്സിന്റെ ലേസ് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഡ്രസ്സിന് മാച്ചായ ഒരു ഹെയർ ബാൻഡ് ഈസി ആയിട്ട് റെഡി. ഈ ബോർഡർ സൈഡും സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റ് ആക്കാം. നിങ്ങളെ കാണിക്കാനായിട്ട് ഇത് പെട്ടെന്നൊന്നും ചെയ്ത് കാണിച്ചാണ്. റെഡിന്റെ കൂടെ തന്നെ ചെയ്താണ് ഇതും. ഒരു ഡെനിം ലുക്കിൽ ബോ വാങ്ങിക്കാമെന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്. അപ്പോൾ ഒരു ഫ്രോക്കിന്റെ ലേസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്താണ്. ഇത് കാണിച്ച സമയം ലേറ്റായി. നമുക്ക് കിച്ചണിലെ റെസിപ്പി എന്താന്ന് നോക്കാം. ഇവിടെ ഇതാ കുറച്ച് ചക്കക്കുരു കനലിലൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിന് പകരം അടികട്ടിയുള്ള ഒരു കടായി അങ്ങനെ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. ഒരു ചക്കക്കുരു പൊട്ടിയതാണ് കണ്ടത്. അപ്പോൾ ചെയ്യുമ്പോൾ ഒന്ന് മാറിക്കുക. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഒരു അടികട്ടിയുള്ള കടായിൽ ചെയ്താലും മതി. ഇവിടെ കുറച്ച് ശർക്കര സിറപ്പാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. ഇത് പെട്ടെന്ന് വരുന്ന അരി വറുത്തെടുത്തിട്ടുള്ളതാണ്. 1/4 കപ്പ് ഉണ്ട്. ഇത് 1 കപ്പ് തേങ്ങ ചിരകിയത്, ചക്കക്കുരു ചുട്ടെടുത്ത് 1/2 കപ്പ്, ശർക്കര സിറപ്പ് ഇതാ 1 കപ്പ്. ഇനി ഇതിൽ വറുത്ത അരിയും ചക്കക്കുരുവും കൂടെ ഒരുമിച്ച് ഗ്രൈൻഡറിൽ ഇട്ടിട്ട് പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തു.
കപ്പിൽ നിന്ന് ശർക്കര സിറപ്പ് ഞാൻ കുറച്ചാണ് മുക്കാൽ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആവശ്യത്തിന് ഒഴിക്കുക എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ നാളികേരം ചെറിയത് ചേർക്കുകയാണ്. ഒന്ന് തിളച്ച് വരുമ്പോൾ, കാരണം നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് തിളച്ചാലാണ് കുറച്ച് കാലം ഇത് കേടുവരാതിരിക്കുക. അപ്പോൾ തിളച്ചതിന് ശേഷം പൊടികൾ ചേർക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ ഒരു പരുവാണ് ആവേണ്ടത്. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാകുമ്പോൾ ബോൾസ് ആക്കി എടുക്കുക. കാഷ്നട്ട് കൊണ്ടും കപ്പലണ്ടി കൊണ്ടൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ചക്കക്കുരു കൊണ്ട് ആക്കിയെടുത്ത ബോൾസാണിത്. അടുത്തത് കുറച്ച് ചക്കച്ചുള മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ പീസാക്കി എടുക്കുക. എന്നിട്ട് ചൂടാകുന്ന ശർക്കര സിറപ്പിലേക്ക് ഈ പീസാക്കി വെച്ച് ചക്ക ചേർക്കുക. ഈ ചക്ക ഇതിൽ കിടന്നൊന്ന് വെന്ത് ഉടയണം, അതുകൊണ്ടാണ് ഇച്ചിരി വലിയ പീസാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് തേങ്ങ ചെറിയ ചേർക്കുക, നമ്മൾ ഇഷ്ടത്തിന് ചേർക്കുക എത്രയെന്ന് വെച്ചാൽ. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് ഏലക്ക ചേർക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിരുന്നാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടുന്ന പോലെ പൊടി കുറച്ച് വാട്ടിയെടുക്കണം. 3/4 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം തിളപ്പിച്ച് ഉപ്പും ചേർത്തിട്ട് പൊടി വാട്ടിയെടുക്കുക. ഇവിടെ ഇതാ ചക്കയും ശർക്കരയും പിന്നെ ഏലക്കായൊക്കെ ചേർത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ നമുക്ക് തനിയെ കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ ആക്കി കുറേ കാലം ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. ഇങ്ങനെ തന്നെ ഇടയ്ക്ക് എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതാ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി ഇത് ഒരു ബോളാക്കി എടുക്കുക. കയ്യുമ്മിൽ മൈലാഞ്ചിയാണ് കേട്ടോ. മോള് മൈലാഞ്ചി ഇടുമ്പോൾ എൻ്റെ കയ്യുമ്മിലായതാണ്. ബോളാക്കിയതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ചക്കയുടെ ഫില്ലിങ് വെച്ച് ഉരുട്ടിയെടുക്കുക. കുറച്ച് മാവെടുത്തിൻ്റെ മുകളിൽ വെച്ച് മൂടുക. അപ്പോൾ സാധാരണ നമ്മൾ തേങ്ങയും ശർക്കരയും വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ചക്ക ഉള്ളപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്ക കൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ 2 കാര്യം നടക്കും. ഒന്ന് തനിയും ശർക്കരയും തേങ്ങയിട്ട് കഴിക്കാം, വിളയിച്ചിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഫില്ല് ചെയ്തിട്ടും കഴിക്കാം. ഇനി വെള്ളം ചൂടായതിനു ശേഷം സ്റ്റീമറിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് വലിയ ബോൾസ് ആക്കി എടുത്താണ്. അപ്പോൾ ഇതാ കുക്കായിട്ട് പ്ലേറ്റ് ചെയ്ത് വെച്ചു. ചക്കക്കുരുവിൻ്റെയും ചക്കടയും ഈ 2 ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എല്ലാവരോടും ടേക്ക് കെയർ, ബൈ.